ഹായ് ഫ്രണ്ട്സ്, പറഞ്ഞാണേ നമ്മുടെ സന്ധ്യ സമയത്ത് പുന്നമട സൈഡിലുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. ഹൗസ് ബോട്ടുകളും പിന്നെന്താ പറയുക, ആ ഒരു ലൈറ്റും കാര്യങ്ങളും. വാട്ട് എ ബ്യൂട്ടിഫുൾ ഒരു സ്പോട്ടാണെന്നറിയോ. ഈ സമയത്ത് ഈ കായലിൻ്റെ തീരത്ത് വന്നു കഴിഞ്ഞാൽ നീർക്കാക്കകളും ഒക്കെ ആയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഏറ്റവും ബെസ്റ്റ് ടൈമാണ്. ഇനി ഹൗസ് ബോട്ട് ക്രൂസ് നടത്താൻ പറ്റാത്തവരാണെങ്കിൽ അതിൻ്റെ ആ ഒരു നമ്മുടെ ജെട്ടി ഭാഗങ്ങളിൽ ആ ഒരു സൈഡിലെ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അമ്മാതിരി ഉഷാറാണ്.